Hi friends, ellavarkkum sukhamanu vishesikkunnu. Pudhiyoru video like ellavarkkum swagatham. Nammal kaathirunna smart ration card namakku labikkan vendi pogukayanu. Samsthanathe ration cardukal naale mudal smart ration card roopathilekku maarugayanu. Kazhinja sarkar kaalathu nadappilakkiya ee ration card പരിഷ്കരിച്ചാണ് സ്മാർട്ട് റേഷൻ കാർഡ് ഇറങ്ങുന്നത്. സ്മാർട്ട് റേഷൻ കാർഡുകൾ പുറത്തിറങ്ങുന്നതോടുകൂടി റേഷൻ കടകളിലെ ഇ പോസ് മെഷീനിനോടൊപ്പം QR കോഡ് സ്കാനറും വെക്കും. കാർഡ് സ്കാൻ ചെയ്യുമ്പോൾ വിവരങ്ങൾ സ്ക്രീനിൽ തെളിയും. റേഷൻ വാങ്ങുന്ന വിവരം ഗുണഭോക്താവിൻ്റെ മൊബൈൽ ലഭിക്കുന്ന രീതിയിലായിരിക്കും പ്രവർത്തനം. 2022 ജനുവരിയോടുകൂടി ഈ സംവിധാനം പൂർണ്ണതയിലെത്തിക്കാനാണ് ഭക്ഷ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഭക്ഷ്യമന്ത്രി GR അനിൽ അറിയിച്ചു. കാർഡ് ഉടമയുടെ പേര്, ഫോട്ടോ, ബാർകോഡ് എന്നിവ റേഷൻ കാർഡിൻ്റെ മുൻവശത്തും പ്രതിമാസ വരുമാനം, റേഷൻ കട നമ്പർ, വീട് വൈദ്യുതീകരിച്ചിട്ടുണ്ടോ, LPG കണക്ഷൻ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പുറകുവശത്തിലും ഉണ്ടാകും. നിലവിലുള്ള 5 നിറത്തിലും സ്മാർട്ട് റേഷൻ കാർഡുകളും ലഭിക്കും. സ്മാർട്ട് റേഷൻ കാർഡിലേക്ക് മാറുന്നതിൻ്റെ ഉദ്ഘാടനം November 2, അതായത് നാളെ, ഭക്ഷ്യമന്ത്രി GR അനിൽ നിർവഹിക്കും. നിലവിൽ ഇപ്പോൾ രണ്ട് തരത്തിലുള്ള റേഷൻ കാർഡുകളാണ് ഉള്ളത്. ഒന്ന് പുസ്തക രൂപത്തിലുള്ള റേഷൻ കാർഡ്, ഒന്ന് ഒരു വലിയ കാർഡ് രൂപത്തിലുള്ള ഇലക്ട്രോണിക് റേഷൻ കാർഡ് അഥവാ ഇ റേഷൻ കാർഡ്. ഈ രണ്ട് കാർഡുകളും ഉപയോഗിക്കുന്നവരിൽ നിന്ന് ആവശ്യമുള്ളവർക്ക് മാത്രം സ്മാർട്ട് റേഷൻ കാർഡിന് അപേക്ഷിച്ചാൽ മതി. അക്ഷയ സെൻ്ററുകൾ മുഖേനയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ വഴി സ്വന്തമായോ കാർഡിന് അപേക്ഷ നൽകാൻ കഴിയുന്നതാണ്. അക്ഷയ കേന്ദ്രമായി അപേക്ഷിക്കുന്നവരിൽ നിന്ന് 25 രൂപയും പ്രിൻറ്റിംഗ് ചാർജായി 40 രൂപയും അടക്കം 65 രൂപ എടുക്കാം. പണം അടക്കുന്ന മുറയ്ക്ക് കാർഡ് ലഭിക്കുന്നതാണ്. അപേക്ഷിച്ച ഉടനെ തന്നെ പ്രിൻ്റ് ചെയ്ത് ഉപയോഗിക്കാം. PBC രൂപത്തിലുള്ള സ്മാർട്ട് റേഷൻ കാർഡ് സിവിൽ സപ്ലൈ ഓഫീസിൽ തയ്യാറാക്കിയതിന് ശേഷം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് സ്മാർട്ട് റേഷൻ കാർഡുകൾ നമുക്ക് വരുന്നത്. നാളെ മുതലാണ് ഇതിന് അപേക്ഷിക്കാനുള്ള അവസരമൊരുക്കുക. നാളെ ഭക്ഷ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഔദ്യോഗികമായ ഉദ്ഘാടനത്തിന് ശേഷം സിവിൽ സപ്ലൈസ് കേരള .gov.in എന്ന വെബ്സൈറ്റിൽ ഇതിനു വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്തുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു മറ്റന്നാൾ മുതലൊക്കെ, 3-ാം തീയതി മുതലൊക്കെ ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ സ്വന്തമായോ അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ ബൈ.